വെൽക്കം ബാക്ക് ടു renjus Talkies. നമ്മൾ പോകുന്നത് കോorachundന് തൊട്ടടുത്ത സ്ഥലമായ narinadയിലേക്കാണ്. ഇപ്പൊ സമയം 5:30 കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമ്മൾ രാവിലെ തന്നെ പോവാന്ന് വിചാരിച്ചു. അവിടെ കുറച്ച് രാവിലെ തന്നെ പോയാൽ ആ ഒരു ഭംഗി ആസ്വദിക്കാനാകുള്ളൂ. അപ്പോൾ നമ്മൾ രാവിലെ പുറപ്പെടുകയാണ്. മാസ്ക്, സാനിറ്റൈസർ എല്ലാം കയ്യിലുണ്ട്. നമ്മൾ സ്കൂട്ടിക്കാണ് പോകുന്നത്. ഇനി സ്കൂട്ടി എടുക്കാൻ പോവാം. ബാക്കി വിശേഷം നമുക്ക് വഴിയേ കാണാം. ഞങ്ങൾ വണ്ടി എടുത്ത് ഇറങ്ങി. ഒരു ഫ്രണ്ടിനെ വെയിറ്റ് ചെയ്യണം. ഓനാണ് ഇപ്പം നമ്മളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അവനതാ മുന്നിൽ പോകുന്നുണ്ട്. ഇപ്പം ഞങ്ങളിപ്പം ഒരു 25 മിനിറ്റൊക്കെ എടുത്തു. വീഡിയോ പിടിക്കുന്നതിനെ കൊണ്ട് അത്രയൊന്നും ഇല്ല. കോorachund ശരിക്കും ഒരു 10-15 മിനിറ്റ് ദൂരമൊക്കെ ഉള്ളു അങ്ങോട്ടേക്ക്. വീഡിയോ പിടിക്കുന്നതുകൊണ്ട് പതുക്കെയാണ് വന്നത്. ഞങ്ങളിതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് പോണത്. കഴിഞ്ഞ ദിവസം പോയി വീഡിയോ എല്ലാം എടുത്തായിരുന്നു. അപ്പോൾ അത് ചില സാങ്കേതിക തകരാറുകൾ മൂലം എന്നോട് തന്നെ അങ്ങ് ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ പിറ്റേ ദിവസം പിന്നെയും പോയതാണ് വീഡിയോ എടുക്കാൻ. രാവിലെ തന്നെ ആയതുകൊണ്ട് ആകാശത്തിൻ്റെ കളറൊക്കെ മാറി വരുന്ന കാണാൻ തന്നെ നല്ലൊരു രസമായിരുന്നു. കോട മൂടിയിട്ട് മുഴുവൻ മലയും എല്ലാം അങ്ങനെ കോട മൂടി കാണാൻ തന്നെ ഒരു രസമുണ്ടായിരുന്നു. ഈ ഒരു ഫീലിംഗ് അനുഭവിച്ചറിയാനാണ് രാവിലെ തന്നെ പോകണമെന്ന് വിചാരിച്ചത് നമ്മൾ. അപ്പോൾ നമ്മളെ സ്ഥലമെത്തി. ഇതാണ് ഞാൻ പറഞ്ഞ narinada. കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള narinada പുഴ. നല്ല തണുപ്പ് കേട്ടോ ഇവിടെ. വെള്ളത്തിന് നല്ല തണുപ്പാണ്. ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. ഇന്നലെ കുറച്ചുകൂടെ അങ്ങോട്ടേക്ക് നടക്കാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നല്ല വെള്ളം ഇങ്ങോട്ടേക്ക് കയറി. രാത്രി പെയ്ത മഴയിലാണ് ഇന്ന്. ഒരു തോണിച്ചാട്ടം പോകാറുണ്ട്. ആ ചേട്ടൻ പോയിട്ട് നോക്കാം. ക്യാമറമാൻ മഞ്ജുവിനോടൊപ്പം രഞ്ജു. അതാണ് ഞങ്ങൾ പറഞ്ഞ തോണിക്കാരൻ ചേട്ടൻ. ആ ചേട്ടൻ മീൻ പിടിക്കാൻ പോകാനുള്ള തിരക്കിലാന്ന് തോന്നുന്നു. ഞാൻ കുറേ ഹായ് ഹലോ ഒക്കെ പറഞ്ഞു നോക്കി. പക്ഷേങ്കിൽ എന്നെ മൈൻഡാക്കിയില്ല. തിരക്ക് കാരണം പോയി. നമുക്ക് അപ്പുറത്തെ കരയിലേക്ക് പോവാം. അവിടെ കുറച്ചുകൂടെ നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. ഇങ്ങനെ അപ്പുറത്തെ കരയിലേക്ക് കടന്നു.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം മഴ കാരണം അധികം അങ്ങോട്ടേക്കൊന്നും പോകാനായില്ല. ഊഞ്ഞാലൊന്നും അങ്ങനെ ആടാനും പറ്റിയില്ല. മഴ നല്ലോണം പെയ്ത്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോരണ്ടായിരുന്നു. ഞങ്ങൾ കുടയൊന്നും ഇല്ലാത്തതുകൊണ്ട് തിരിച്ചു വരണ്ടായിരുന്നു. ഈ ഊഞ്ഞാൽ ആരാ കെട്ടിയാന്നൊന്നും അറിയില്ല. പക്ഷേ നല്ല രസമാണ് ഇതിലിരുന്ന് ഇങ്ങനെ ആടാൻ. നല്ല സ്പീഡിലാടുമ്പോൾ നമ്മൾ ഈ പുഴേൻ്റെ മുകളിൽ കൂടെ പോകുമ്പോൾ തന്നെ തോന്നും. ഇതാണ് അക്കേഷ്യയുടെ പൂവ്, മഞ്ഞ കളറുള്ള. അങ്ങോട്ടേക്ക് വഴിയില്ല, ഫുള്ള് കാടാ. എന്നാൽ തിരിച്ചു പോവാം. നേരത്തെ കണ്ട ചേട്ടനായിരുന്നു അവിടെയുള്ള തോണിക്കാരൻ ചേട്ടൻ. ഞങ്ങൾ ഓടിപ്പോയി ആ ചേട്ടനെ കണ്ടു. പക്ഷെ ചേട്ടന് തിരക്കായതുകൊണ്ട് അധികം നേരം കാണിച്ചത്. ചേട്ടനാണ് രാവിലെ 6:15 ആയപ്പോ പോയ. ഞാനാ കൈ കാണിച്ചത്. അവിടുന്ന് കൈ കാണിച്ചത് ഞാനാ. കുറവാണ്. എന്നും ആ സമയത്താ പോവാ? എല്ലാ ദിവസവും ഇങ്ങനെ കിട്ടിയിരുന്നു. ചില ദിവസം വെറുതെ പോരേണ്ടി വരും. അപ്പൊ ഇത് കടയെ കൊണ്ടുപോകും. ഇത് ഇവന്റെയാ. ഞങ്ങള് രണ്ടാളോടെയും പോയതാ. എന്റെ അതിനകത്ത് 2 എങ്ങനെയുള്ളൂ. കൊറേ ആയോ ചേട്ടൻ ഇങ്ങനെ മീൻ പിടിക്കാൻ? ഞങ്ങള് കൊറേ കാലായി. കൊറോണയൊക്കെ അല്ലേ അതുകൊണ്ട്. ശരി, ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിപ്പിച്ചു. ഈ നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പൊ എന്റെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഞെക്കിക്കുന്നതിൽ ഞാൻ ഇടുന്ന അടുത്ത വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. താങ്ക് യു.